ഡാമേജ് ഡബിൾ ആവുന്നുണ്ട്, അതേപോലെ റേറ്റ് ഓഫ് ഫയർ കൂടുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഇത് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ എനിക്ക് നമുക്ക് ആ ഒരു സംഭവം എന്തൊക്കെയാ നോക്കാം. അതായത് ന്യൂ ലുക്ക് കൊള്ളാം, കിടിലം പോലത്തെ ലുക്ക് ആണ്, എന്റെ ലൈറ്റിംഗ് എഫക്ട് വെച്ച് കിടക്കാൻ പോലത്തെ ലുക്ക്. ഓക്കെ, എന്തായാലും എക്സ്ക്ലൂസീവ് ഇമോട്ട് നോക്കാം. അതിനുള്ള മിക്കവാറും ആൾക്കാർ ഈ ഒരു എക്സമിറ്റ് ഐ മീൻ ഇവോ ഗണ്ണ് തന്നെയൊക്കെ എടുക്കുന്നത് ഞാൻ പറയും, കാരണം ഞാൻ അതിന് വേണ്ടി എടുക്കുന്നത്. ഓക്കെ, ഏതായാലും ഓക്കെ ആ ഒരു ഇമോട്ടും കൂടെ കൊള്ളാം, വേറെ ലെവൽ. ആ ഒരു ലൈറ്റിംഗ് വെച്ചിട്ട് കിടിലം പോലെ ആക്കിയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ കില് എഫക്ട്, അതായത് കില് ചെയ്ത് കഴിയുമ്പോൾ ഓക്കെ അതും കൊള്ളായിരുന്നു. ഹിറ്റ് എഫക്ട് നോക്കുമ്പോൾ ഓക്കെ അത് ലൈറ്റിംഗിൻ്റെ ആണ്. ഓക്കെ, ഫുൾ ആൻഡ് ഫുൾ ലൈറ്റിംഗിൻ്റെ തീം വരുന്ന ഈ ഒരു കിടക്കം പോലത്തെ ഒരു ഇവോ എക്സമിറ്റ് എടുക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യും. ഓക്കെ, ഏതൊക്കെ ഞാൻ പറഞ്ഞു വീഡിയോയിൽ ഈ ഒരു ഇവന്റ് വന്നിരിക്കുന്നത്, സ്വന്തം രണ്ട് സ്ഥലം നമുക്ക് ഇതിനകത്ത് ഒഴിവാക്കാൻ പറ്റും. ഓക്കെ, ഞാൻ ഇതിനകത്ത് ഈ ഒരു ബോൺഫയറിൻ്റെ കുറച്ച് ദിവസത്തേക്കുള്ളതും അതേപോലെ ഒക്കെ ഈ ഒരു എന്താണ് ആ ഒരു പാരച്യൂട്ട് നൈസർ ഒഴിവാക്കിയിട്ടുണ്ട്. അത് രണ്ട് ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് നോക്കുകയാണെങ്കിൽ ഫ്രീ സ്പിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, എന്നാലും കേസ് അവസാനം പറഞ്ഞ് നിൽക്കേണ്ട ആവശ്യം വരും എന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം അതിന് മുമ്പേ മിക്കവാറും ഈ ഒരു എക്സമിറ്റ് സ്കിൻ കിട്ടാൻ ചാൻസ് വളരെ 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 കുറവാണ്. കാര്യം പറഞ്ഞുതരാം, അതായത് ഇതിന് മുമ്പ് എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ ഒരുപാട് ഗണ്ണും കാര്യങ്ങൾ വന്ന സമയത്ത് ഇഷ്ടംപോലെയൊക്കെ ഫ്രീ സ്പിൻ നടത്തിയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ രണ്ട് മൂന്നാമത്തെ സ്പിൻ നടത്തുന്ന സമയത്ത് തന്നെ ഈ ഒരു സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാധനം എന്നല്ല, ഇതിന് മുമ്പ് വന്ന ആ ഒരു ഇവോ ഗണ്ണ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതേപോലെയൊക്കെ മിക്കവാറും ഇതിനകത്ത് കിട്ടാൻ ചാൻസ് വളരെ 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 കുറവാണ്. ഓക്കെ, എന്നാലൊക്കെ ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ രണ്ടാമത് ഫസ്റ്റ് ഐ മീൻ ഫസ്റ്റ് തന്നെ ഡയമണ്ട് കൊടുത്തുള്ള സ്പിൻ ചെയ്തിട്ടുണ്ട്, അതിനകത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിന് നോക്കുവാണെങ്കിൽ 16 ഡയമണ്ട് ഐ മീൻ അടുത്ത നമുക്ക് അതിനകത്ത് വേണ്ടത് 19 ഡയമണ്ട് ആണ് വേണ്ടത്. അത് നമുക്ക് എടുത്ത് സ്പിൻ ചെയ്ത് നോക്കാം. ഇതിനകത്ത് മിക്കവാറും കിട്ടുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും നമ്മൾ ഈ ഒരു എക്സമിറ്റ് എടുത്തതിന് ശേഷം ഇതെടുത്ത് നമ്മൾ കളിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. കളിക്കാൻ പോയതിന് ശേഷം ഒക്കെ എന്തൊക്കെയാണ് ഇത് കാണുമ്പോൾ തന്നെ പിള്ളേരുടെ ക്ലീൻ കിളിക്കൂടും പറഞ്ഞ ചാൻസ് വളരെ കുറവാണ്. സോ ഗൈസ്, ഇത് ഐ മീൻ 1v1 പുതിയൊരു മോഡ് നമ്മൾ ഫ്രീ ഫയറിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു മോഡ് നമുക്ക് കളിച്ചു നോക്കാം. കളിച്ച് നോക്കിയതിന് ശേഷം എങ്ങനെയുണ്ട് ഐ മീൻ അത് കൊള്ളാവുന്ന കൂടെ ഒരു റിവ്യൂ കൂടെ ആവും. അതേപോലെ തന്നെ നമ്മൾ ഈ കരുതിയിരിക്കുന്ന എക്സമിറ്റ് ഉണ്ട്, മിക്കവാറും അവരുടെ കിളി കിളിക്കൂടും പോകാൻ ചാൻസ് വളരെ കുറവാണ്. ഓക്കെ, എന്തായാലും ഇത് വെച്ച് കിടക്കുമ്പോൾ ഹെഡ് കയറുന്നുണ്ടോ, അതേപോലെ എത്രയാണ് ഡാമേജ് കയറുന്നതെന്ന് ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് എന്ത് പറ്റി. ഓക്കെ ഓക്കെ, നമുക്ക് ഇതെന്ത് ബാക്ക് പാക്ക് ആ ലൂട്ട് ക്രേറ്റ് ആണെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മൾ കിടക്കാൻ പോകത്തി ഒരുപാട് കിടക്കാൻ പോകത്തി ലൂട്ട് ക്രേറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, അതോടെ ഇരിക്കട്ടെ. ഓക്കെ, സാർ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽബൈക്കണോ എന്തേ പറയുന്നത്. ഓക്കെ, ബെല്ലൈക്കണോ പെടുത്തി ഞെക്കി ഓർന്ന് നോട്ടിഫിക്കേഷൻ സെറ്റ് ആക്കി. ഓക്കെ, അതേപോലെ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കാം. ഓക്കെ, 199 ഡയമണ്ട് മിക്കവാറും. ഓക്കെ ഗൈസ്, എല്ലാപ്പോഴും പോലെ തേപ്പ് തന്നെയാണ് വന്നിരിക്കുന്നത്. അതായത് ലാസ്റ്റ് 499 ഡയമണ്ടിൻ്റെ വേണ്ടി വന്നു നമുക്ക് ഈ ഒരു സാധനം തുറക്കാം. ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ, വറുത്ത് എന്ന് വെച്ചാൽ കിടക്കാൻ പോലത്തെ വറുത്ത് പിടിച്ചൊരു സാധനം തന്നെയാണ്. ഓക്കെ, പക്ഷേ ഫസ്റ്റ് ലുക്ക് എന്നൊക്കെ പറയുമ്പോൾ ഒരുമാതിരി ബട്ട് ഗൈസ് നമുക്ക് സെറ്റ് ആക്കാം. ഇതൊക്കെ മാക്സ് ആക്കാം. ഓക്കെ, വഴി തന്നെ മാക്സ് ആക്കുന്നതായിരിക്കും. ഇത് മാക്സ് ഔട്ട് ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ വഴിയെ വരുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് എന്തായാലും ആ ഒരു സാധനം എഴുതി നമ്മുടെ ആ ഒരു കളക്ഷനകത്ത് പോയിട്ട് കളക്ഷനല്ല വെപ്പൻ്റെ അകത്ത് പോയിട്ട് നമുക്ക് ആ ഒരു സാധനം ഓക്കെ നോക്കാം. ഓക്കെ, നൈസ് നൈസ് നൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ഗൈസ് നമുക്ക് അതൊന്ന് എക്യുപ്പ് ചെയ്യാം. ഓക്കെ, ആ ഒരു വെപ്പൻ്റെ അകത്ത് പോയിട്ട് നമുക്ക് ഈ ഒരു എക്സമേറ്റ് സ്കിൻ നമുക്ക് എക്യുപ്പ് ചെയ്തേക്കാം. അതായത് കുറച്ചും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എവിടെ നമ്മുടെ എക്സമേറ്റ് എക്സമേറ്റഡ്. ഓക്കെ, എക്സമേറ്റിൻ്റെ കിടക്കാൻ പോകത്ത സ്കിൻ നമ്മൾ എക്യുപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മുടെ ആ ഒരു പുതിയ മോഡിൻ്റെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേര് ഐ മീൻ ലോൺ വൂൾഫ് എന്നാണ് ആ ഒരു മോഡിൻ്റെ പേര്. നമുക്ക് ആ ഒരു മോഡ് നൈസായിട്ട് എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നമ്മുടെ ഈ ഒരു എക്സമേറ്റിൻ്റെ സ്കിന്ന് എനിമി, അതായത് 1v1 ആകുമ്പോൾ ഒറ്റ എനിമി കാണത്തുള്ളൂ. സോ അവൻ കാണുമ്പോൾ എന്താണ് അവൻ്റെ റിയാക്ഷൻ, ഇത് വെച്ച് ഹെഡ് കയറുന്നുണ്ടോ, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നമുക്ക് വഴി നോക്കാം കേട്ടോ. ഓക്കെ, നമ്മൾ കയറിയിട്ടുണ്ട്. വേറെ ലെവൽ വേറെ ലെവൽ. എവിടെ നമ്മുടെ എക്സമേറ്റ്, എവിടെ ഐ മീൻ നമ്മുടെ എക്സമേറ്റ് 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 എടി കുറച്ച് എക്സമേറ്റ് ഇല്ലേടി ചതി വൻ ചതി എന്തോ ടി എക്സമേറ്റ് ഇല്ലാത്തത് ഗൈസ് ചതിച്ചു. ഗൈസ് ഇതിനകത്ത് എക്സമേറ്റ് ഇല്ല. ഓക്കെ, നമുക്ക് ഞാൻ ബാക്ക് അടിച്ചേക്കാം. എന്ത് തേങ്ങയുടെ സാധാരണ എക്സമേറ്റ് ഉണ്ടാകേണ്ടുള്ളൂ. ഇതിന് മുമ്പ് കൂടെ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഞാൻ ഈ വീഡിയോ ഐ മീൻ ഞാൻ ജസ്റ്റ് കയറിയപ്പോൾ അതിനകത്ത് എക്സമേറ്റ് ഉണ്ടായിരുന്നു. ഓക്കെ, അത് കണ്ടുകൊണ്ടാ പിന്നെ ഞാൻ ഓക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു ഗൈസ് അത് റാൻഡംലി കിട്ടുന്നതാണ്. ഓക്കെ നൈസ്, നമുക്ക് ഈ എക്സമേറ്റ് എടുത്തേക്കാം. ഓക്കെ, വേറെ കിട്ടണമെന്നും വേണം. ഓക്കെ, നമുക്ക് യൂസ് ചെയ്യുന്ന കൂടെ എടുത്തേക്കാം. സോ എനിമി വരട്ടെ, എനിമി വരട്ടെ. ഓക്കെ നൈസ്. യാ മോനെ, റേറ്റ് ഓഫ് ആണോ, എവിടെയാണ് കുട്ടാ കുട്ട കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ അമ്മച്ചി. ഓ മൈ ഗോഡ്. ഓക്കെ, കൈ നന്നായിട്ട് തന്നെ സ്റ്റക്ക് ആകുന്നുണ്ട്. ഓക്കെ, ഇതെങ്ങനെ കളിക്കണേ എനിക്ക് അറിയില്ല. ബെസ്റ്റ് ഓഫ് 5 ആണെന്ന് തോന്നുന്നു കളിക്കുന്നത്. ഓക്കെ, എനിക്ക് തോന്നുന്നത് മിക്കവാറും ഇതൊരു ബെസ്റ്റ് ഓഫ് 5 കളിക്കുന്നതെന്ന്. അതായത് 5 കളി കളിക്കും, ഐ മീൻ 5 ഇതിനകത്ത് മൊത്തം 10 കളി സംതിങ്ങാൻ തോന്നുന്നു. അങ്ങനെ കളിച്ചതിന് ശേഷം ബെസ്റ്റ് ഓഫ് 5. ഓക്കെ, ബെസ്റ്റ് ഓഫ് 5 ആണ് നോക്കുന്നത് തോന്നുന്നു. ഓക്കെ, രണ്ടാമത്തെ വാച്ച് നമുക്ക് ഇത് തന്നെ മതി. കൂടുതൽ ഡെക്കറേഷൻസ് ഒന്നും വേണ്ട. എവിടെ അവൻ, അവനെ കിട്ടിയ കാലെ വാരി പിത്തിമ അഴിച്ച് ഇങ്ങ് വാട ഇങ്ങ് വാടാന്ന് പറയുന്നതായിരിക്കും. ബാ മോനൂസേ കുട്ട വാട, എൻ്റെ എക്സാം ബെറ്റിന് മുമ്പ് പിടിച്ചൊക്കെ നിനക്ക്. അവനെ വരുന്നുണ്ട്. ലോ കഥം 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 ഹോഗിയ കഥം.
അല്ല പിന്നെ നീ ആരോടാ ഏ ആരോടാതാ അവരറിയത്തില്ല കേരള പോല ബെടാ പ്രോ പ്ലെയറിൻ്റെ അവൻ കളിക്കുന്നതെന്ന് എനിക്ക് വൺ വി വൈ കളിക്കാതെ ഇത്ര ധാരണ പറഞ്ഞ രണ്ട് എക്സമേറ്റ് ഞാൻ കളിക്കുമ്പോൾ നമ്മുടെ യുവ എക്സമേറ്റ് കേസ് ഞാൻ പറഞ്ഞായിരുന്നു ഈ ഒരു സാധനം മാക്സ് ഔട്ട് ചെയ്യുന്ന വീഡിയോ നമ്മുടെ വഴിയെ വരുമെന്ന് ഞാൻ അപ്പോളത്തിന് മനസ്സാണ് അതായത് പ്രിഫറിലേക്ക് വരുന്ന എല്ലാ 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 എവിടെ പോയവൻ എല്ലാ ഗണ്ണും അതായത് യുവ ആയിട്ട് വരുന്ന മിക്കവാറും എല്ലാ ഗണ്ണും നമ്മുടെ മാക്സ് ഔട്ട് ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓക്കെ ഏതാ റേഞ്ച് എൻ്റെ മോനെ കിടുക്കം പോലത്തെ ഓക്കെ ഏതാ കേസ് കിടുക്കം പോലെ ഹെഡ് കയറുന്നുണ്ട് ഓക്കെ നന്നായിട്ട് തന്നെ റേറ്റ് ഓഫ് ഫയർ ഉണ്ട് അതേപോലെ ഡാമേജ് ഉള്ളതുകൊണ്ട് കിടുക്കം പോലെയാണ് പക്ഷേ ഇപ്പോൾ ആണെങ്കിൽ നമ്മുടെ എക്സമേറ്റിൻ്റെ ഒരു എന്താണ് വല്ലാത്ത രീതി തന്നെ ഒക്കെ അവന്മാർ എന്താണ് ഇതിൻ്റെ ഒരു ആട്രിബ്യൂട്ട്സ് ഒക്കെ കൂട്ടി വെച്ചതുകൊണ്ടാണ് തോന്നുന്നു കിടുക്കം പോലെ വാ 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 മുത്തുമണിയേ എൻ്റെ ഓ മൈ ഗോഡ് ഡെസേർട്ട് വെച്ച് വൺ ടാപ്പ് അടിക്കുന്നു കില്ലാടയാണെന്ന് ശരി എന്നാ കൊള്ളാടാ കൊള്ളാം പാല് എന്നാ കൈ കിട്ടേണ്ട കൊത്ത് ഒന്നുമില്ലേ നിൻ്റെ കൂടെ ഞാൻ വൺ വിയം കളിക്കാൻ വന്നത് ഞാൻ അങ്ങനെ ആരും കൂടെ വൺ വിയം കളിക്കാൻ വരുന്നില്ല ഗൈസ് എന്താ കേസ് എന്താ ഈ ഒരു മോഡ് ഇഷ്ടപ്പെട്ട ആൾക്കാർ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം പറഞ്ഞാൽ ഓ മൈ ഗോഡ് എൻ്റെ മോനെ കിടക്കുമ്പോഴത്തെ ഡെസേർട്ട് വെച്ച് വൺ ടാപ്പ് അടിക്കുന്നുണ്ട് അവനല്ലേ ഓക്കെ അവൻ്റെ വൺ ടാപ്പ് ഞാൻ തീർത്ത് കൊടുക്കാം മക്കളെ വാ മക്കൾക്കുള്ള ഇമോട്ടിട്ട് വൺ ടാപ്പ് അടിക്കുന്നത് ഞാൻ കാണിച്ചു തരാം ഇതുണ്ടോ ഒടിഞ്ഞ് വീഴുന്നുണ്ട എൻ്റെ മറ്റേ ചത്ത് കണി എണീക്കടാ കുട്ട ഫുഡ് മതിയേ ഫുഡ് മതിയേ എല്ലാവിനെ ആരുടെ അടുത്ത് അവൻ്റെ അച്ഛൻ്റെ കളിയാ എല്ലാവിനെ നീ ഇമോട്ട് കാണണോ നിനക്ക് ഇമോട്ട് കാണണോ എല്ലാവിനെ ഗ്യാസ് നമ്മളിപ്പോൾ 4-2 ഇപ്പോൾ ഉണ്ട് എന്തായാലും ഗ്യാസ് ഒരു മാച്ച് കൂടെ ചോദിച്ചാൽ നമ്മൾ ഈ ഒരു കളി ജയിക്കും എന്തായാലും ഗ്യാസ് എന്തായാലും ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യാനൊക്കെ ആണെങ്കിൽ പോലും കിടക്കാൻ പോലത്തെ ഷോർട്ട് റേഞ്ച് പ്രാക്ടീസ് ചെയ്യാൻ കിടക്കാൻ പോലത്തെ ഒരു സംബന്ധം തന്നെയാണ് ഈ ഒരു മോഡ് എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു ഈ ഒരു മോഡ് ഓക്കെ സീരിയസ്ലി കൊള്ളാം അത്ര വർത്തായിട്ടുള്ളൊരു മോഡാണ് ഫ്രീ ഫയർ വന്നതിൽ അപ്പൊ മൊത്തം വട്ട പാടുള്ളൂടെ ശരിയെന്നാ ഓക്കെ ഡെസേർട്ട് വന്നിട്ട് തന്നെ കളിക്കുന്നു ചേക്കൻ ഓക്കെ നൈസ് പക്ഷേ അത് അത്രയൊക്കെ കളിച്ചാൽ ഒരു കാര്യം മനസ്സിലാക്കുക ഓക്കെ ഡെസേർട്ട് വെച്ച് വൺ ടാപ്പ് പഠിക്കാൻ പഠിച്ചിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ ഫുൾ മാപ്പ് കളിക്കുന്ന സമയത്ത് അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഓക്കെ വലിയ കാര്യമില്ലെന്ന് തോന്നുന്നു പക്ഷേ ഓക്കെ എടാ ഇതെന്തോ പറയാം 4-4 വരുന്നു ചെക്കൻ കില്ലാടിയാണെന്ന് ഇനി അവനെ ഒരു കളി പോലും ജയിക്കാൻ വിട്ടുവിടാ ശരി എന്നാ ഗേസ് എന്തായാലും ഗേസ് ഞാനിത് കളിച്ചിട്ട് എക്സമേറ്റ് മാത്രം എടുക്കുന്ന കൂട്ടാത്ത തോന്നുന്നു പക്ഷേ ഗേസ് എന്തായാലും കുഴപ്പമില്ല ഈ ഒരു എക്സമേറ്റ് പെട്ടെന്ന് ഹെഡ് തരുന്നുണ്ട് സീരിയസ്ലി പറഞ്ഞു ഓക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു യാ സീരിയസ്ലി കൊള്ളാം അത്രേ ഉള്ളൂ ഏലോ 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 കിടക്കം പോലത്തെ മാച്ച് നോക്കി എന്തായാലും ഗൈസ് ഈ ഒരു എക്സമേറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് പ്ലീസ് ഗൈസ് ഒന്ന് ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക അപ്പോൾ ഗൈസ് മാത്രമല്ല ഈ ഒരു മോഡ് കൂടി ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടെ കമൻറ്റ് ആയിട്ട് അറിയിക്കുക സോ എന്തായാലും ഗൈസ് ഇതിനകത്ത് നമ്മൾ കൂട്ടുകാരെ വെച്ച് വൺ വിഭാഗം പോലെ കളിക്കാൻ പറ്റുവാണെങ്കിൽ കുറച്ചൊരു ഗുമ്മായി എനിക്ക് തോന്നുന്നു എന്തായാലും ഗൈസ് നിന്റെ അഭിപ്രായം കാര്യങ്ങളൊക്കെ താഴെ അറിയിക്കുക എന്നാലും കിടക്കം കിണക്കാച്ചിട്ട് കാണാൻ സാധിക്കും ബൈ ഓക്കേ